Debit card ഉപയോഗിച്ച് പെട്രോൾ അടിച്ചാൽ ഇളവ് ലഭിക്കുമെന്ന കേന്ദ്ര സർക്കാർ വാഗ്ദാനം കള്ളമെന്ന് തെളിയുന്നു. എടിഎം കാർഡ് ഉപയോഗിച്ച് ഇടപാട് നടത്തിയാൽ 0.75% ഇളവ് നൽകുമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇളവ് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല സർവീസ് ചാർജ് എന്ന പേരിൽ വൻതുക ബാങ്കുകൾ ഈടാക്കുന്നതായും ഉപഭോക്താക്കൾ പരാതിപ്പെടുന്നു. നോട്ട് നിരോധനത്തിന് ശേഷം കറൻസി രഹിത ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പെട്രോൾ ബങ്കുകളിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇടപാട് നടത്തുന്നവർക്ക് കേന്ദ്ര സർക്കാർ ഇളവുകൾ പ്രഖ്യാപിച്ചത്. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇടപാട് നടത്തുകയാണെങ്കിൽ 0.75% ഇളവ് ലഭിക്കുമെന്നായിരുന്നു കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ വാഗ്ദാനം. കേന്ദ്ര പെട്രോളിയം മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നത് കേൾക്കുക. देश के नागरिकों को स्वेच्छा से जाके कार्ड यूज करेंगे, लोगों को जो हमने 0.75 कैशबैक की इंसेंटिव दिया है उसको भी मिलते रहेगा, कोई उसमें दिक्कत नहीं होगा. മന്ത്രിയുടെയും മന്ത്രാലയത്തിന്റെയും വാക്കുകൾ വിശ്വസിച്ച് ഇടപാടുകാർ കബളിപ്പിക്കപ്പെടുകയാണ്. ഇളവ് ലഭിച്ചില്ല എന്ന് മാത്രമല്ല ഓരോ ഇടപാടിനും 11 രൂപ മുതൽ 15 രൂപ വരെ ബാങ്ക് സർവീസ് ചാർജ് ഈടാക്കുന്നതായും പരാതി ഉയർന്നിരിക്കുന്നു. ഇടപാടുകാർക്ക് കേന്ദ്ര സർക്കാർ ആനുകൂല്യം പ്രഖ്യാപിച്ചതിന്റെ അറിയിപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് ബാങ്ക് അധികാരികളും പറയുന്നു. മാഡം, ഇത് പെട്രോൾ പമ്പിൽ യൂസ് ചെയ്യുന്നതിന് മാത്രമാണോ, പിന്നെ വേറെ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഹോട്ടലിൽ യൂസ് ചെയ്യുന്നതിനും സർക്കാർ ഈടാക്കുന്നുണ്ടോ? അതെന്തോ മാഡം, നമ്മള് ഇപ്പൊ എവിടെയാണ് ഇപ്പൊ കാർഡ് ഉപയോഗിക്കാൻ പറ്റുക? ഇപ്പൊ നമുക്ക് ആക്ച്വലി 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്ന വ്യക്തി പെട്രോൾ ബാങ്കിൽ എടിഎം കാർഡാണ് നൽകുന്നതെങ്കിൽ സർവീസ് ചാർജ് അടക്കം 112 രൂപ നൽകണം. പക്ഷേ അത് വിശ്വസിച്ചാണ് നമ്മളിതിങ്ങനെ ഈ ഡെബിറ്റ് കാർഡ് കാർഡ് യൂസ് ചെയ്ത് ട്രാൻസാക്ഷൻ നടത്തിയത്. പക്ഷേ ഓരോ പ്രാവശ്യം നമ്മൾ കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. ചുരുക്കത്തിൽ ഇളവ് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല ഉപഭോക്താക്കളുടെ പോക്കറ്റ് ചോർത്തപ്പെടുകയും ചെയ്യുന്നു. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം.